തമിഴന്മാരുടെ തമ്പരക്കന്മാരെ കണ്ട് എല്ലാവരും വെളുക്കിരുന്ന കാര്യം കഴിച്ചു കൂട്ടിയ ശേഷമായെങ്കിൽ സ്വാമി സോമനാഥദേവനെ മുന്നേപ്പിച്ചുകൊണ്ട് പ്രാർത്ഥനയെക്കൊണ്ട് ഞാൻ അടുത്ത തമിഴന്മാരുടെ തമ്പരക്കന്മാരെ കണ്ടായാലും വിളക്ക് കൊല്ലത്തോട് കൊല്ലം കഴിച്ചു കൂട്ടുന്നത് വിളക്കിൻ്റെ കാര്യം കഴിച്ചു കൂട്ടിയ ശേഷം കാപ്പോട്ടിൻ്റെ കാര്യം കഴിച്ചു കൂട്ടിയ ശേഷം സന്ധ്യാകാലത്ത് അന്നപ്പഞ്ചൂർ സ്വാമിക്ക് ഒരു വിരുന്ന് കൊടുക്കുന്ന കാര്യമാണ്. അതുപോലെ തന്നെ തമിഴ്നാട്ടിനപ്പുറമുള്ള അന്നപ്പഞ്ചൂർ സ്വാമിക്ക് വിരുന്ന് കൊടുക്കുന്ന അത് കാര്യമാണ്. കഴിഞ്ഞായിട്ട് പറമ്പാടിൽ നിന്ന് രണ്ട് തരം കാര്യം പറഞ്ഞിട്ട് അന്നപ്പഞ്ചൂർ സ്വാമിനെ കണ്ടുകഴിപ്പിക്കുന്ന നിങ്ങളെല്ലാവരും സമാധാനം പറയുന്നതിനകത്ത് കാര്യവും അതുമാതിരി പിള്ളേരുള്ളതിനകത്ത് കാര്യം സമാധാനം ഉണ്ടല്ലോ. ഇന്നത്തെ നാളിൽ ഞങ്ങൾ വിളക്കിൻ്റെ കാര്യം കഴിച്ചു കൂട്ടിയ ശേഷം കാപ്പൂട്ടിൻ്റെ കാര്യം കഴിച്ചു കൂട്ടിക്കും. പിന്നെ ഉണ്ടല്ലോ മതിപ്പും സന്ധ്യാകാലത്തെ അന്നപ്പഞ്ചൂർ സ്വാമിക്ക് വിരുന്ന് കൊടുക്കുന്നതിനകത്ത് മതി. അത് ഇത്ര മറയാൻ കൊണ്ടുവരുന്ന 18 തുറന്നിരിക്കുന്നതിനായി ഉണ്ടായിക്കൊണ്ട് അന്നപ്പഞ്ചൂർ സ്വാമിൻ്റെ പണ്ടാരും പറമ്പാട് വെച്ചിട്ട് തുതുമതിരിക്ക വരുത്തിട്ട് അതിനെ പുഞ്ചായിൽ വെച്ചുകൊണ്ട് അതിനെ അവിടെ ഒരു തൂപ്പാടത്തേക്ക് കണ്ടോ. പിന്നെ ഉണ്ടല്ലോ മരിപ്പ് തൊട്ടുകാല മനുഷ്യന്മാരെ തുതുമതിരിക്ക വരുത്തിട്ട് അതിനെ അവിടെ പുഞ്ചായിൽ നിന്നോ. അതിൽ കയ്യിലായെങ്കിലും അന്തത്തിരമാരായ ചന്ദനായം എടുത്ത് കൊടുത്തോണ്ട് അവരായും ചന്ദനായം വാരിക്കൊണ്ട് അവരുടെ കയ്യിലായ സത്യപ്രമാണം പോലെ തിരുവായൂർ ആയുധം എടുത്ത് കൊടുക്കണമെന്നുള്ളത് മതി. അവരുടെ കയ്യിലായ സത്യപ്രമാണം പോലെ തിരുവായുധം എടുത്ത് കൊടുത്തോണ്ട് നമ്മൾ വളരെ അച്ഛന്മാരും 3-4 സമീപോനം ദാനക്കാരുണ്ട് ചന്ദ്രത്തരം കാര്യം പറഞ്ഞിട്ട് മലയാള തമ്പരക്കന്മാരെ വന്ദിക്കുന്നവർക്ക് സ്വാമിനെ വന്ദിക്കുന്നവർക്ക് നമ്മുടെ കടലിൽ നമ്മൾ ഇരമരം കൊണ്ട് രാസികരാസിയുടെ യോഗപ്പാട് വന്നിട്ട് മുന്നത്തെ കാര്യത്തിന് ചന്തത്തിൽ കഴിച്ചു കൂട്ടണമെന്നിട്ട്
ಎಲ್ಲ ಸೋಮನಾಥ ಐವತ್ತು ಸತ್ತು ಒಟ್ಟಿಗೆ ಮಾತಾಡ್ತೇವೆ ಕೋടതി ಅದೇ ಇಂಥ ಮನವಾಡು ಆ ಕಾಪಡಿಂದ ಕಾರ್ಯಗಳಿಂದ ಸಂಧ್ಯಾವರ್ತನ ಸಾವಿನ ಜತೆ ಆ ಪ್ರಕಾರ ಉಜ್ಜುವ ತೆತ್ತುವಂಚಿನ ನನಗೂ ಪ್ರತಿ ಮಾನೆ ಪ್ರತಿವಾಂಚ ಬರ್ತದೆ ನಾನು ನಿಜ ರೂಪಂಚನ ಬರ್ಪಣೆ ಬರ್ತದೆ ಮತ್ತೆ ಹೌದು ಹಡಕದ ಮಣ್ಣು ಸತ್ತಿನ ಮಣ್ಣು ಧರ್ಮತ್ತಿನ ಮಣ್ಣು ಪ್ರಕಾರವಾದ ತೂಪ್ರಕ್ರಿಯೆ ಮೊದಲಾದದ್ದು ನ್ಯಾಯ ಪ್ರಕಾರವಾದ ಕಟ್ಟ ಪ್ರಕಾರವಾದ ನಡಪಾದ ಯೋಗವಾಗಿ ಆಶೀರ್ವಾದ
അന്നപ്പുറം സ്വാമിക്ക് ഒരു വിരുന്ന് കൊടുക്കും. നമ്മുടെ ഇരിയന്മാരെ മതിക്കുമാർ നമ്മൾ നാട്ടിലായിരുന്നു. കാപ്പൊടി ഇങ്ങനെയുള്ള കാര്യങ്ങൾ കഴിച്ച പിന്നെ സന്ധ്യാകാലത്ത് വിരുന്ന് കൊടുക്കുന്നത് കഴിഞ്ഞു. നമ്മൾ വളരെ അച്ഛന്മാർ പോകുന്ന അന്നപ്പഞ്ചൂർ സ്വാമിൻ്റെ പണ്ടാരം മിത്രകണ്ഠരൊക്കെ എടുത്താണ് കഴിഞ്ഞു. നമ്മളങ്ങ് ഭാര്യഭാഗം കഴിച്ച് കൂട്ടിക്കൊണ്ട് കുടിപാടൊക്കെ പണ്ടാരം കൊണ്ട് ചേർത്തിട്ട് അവിടെ എണ്ണ പുളിയൻ്റെ സേവമായിട്ട് ഗർദച്ചില് നിയമത്തിന് അണിയായിട്ടുണ്ട്. അപ്പോൾ റാസികരാശിയായിട്ട് നമ്മൾ കണ്ടില്ല, നമ്മുടെ ഈരന്മാർ കണ്ടിട്ട് റാസികരാശിയായിട്ട് ഇന്നത്തെ കാര്യത്തിൽ അന്തത്തിൽ അയച്ചു കൊടുക്കുന്നത്
కొడుకులు తుయ్యమైంది అది కాదు స్వామి అన్నట్టు రక్షణ సమయాడు అయితే సత్య ప్రమాణం